ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നാടൻ മട്ടൻ കറിയാണ്. ഇപ്പം നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് ചിക്കൻ, ബീഫ് ഇതിനേക്കാളൊക്കെ നല്ലത് മട്ടൻ കഴിക്കുന്നതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി നാടൻ മട്ടൻ കറി തയ്യാറാക്കാം. ഇവിടെ 1 കിലോ മട്ടനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിതിനെ മീഡിയം കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ മഞ്ഞൾപ്പൊടി, വിനാഗിരി ഇതൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ കഴുകിയെടുത്താണ്. മട്ടൻ ഒരു ചെറിയ കുത്തുണ്ടാവും, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലൊക്കെ കഴുകിയാൽ മതി. ഇനി നമുക്ക് ഇതിനെ ആദ്യം വേവിക്കണം. അപ്പോൾ അതിനായിട്ട് ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, അത്രയും തന്നെ മല്ലിപ്പൊടി. ഇതൊക്കെ കുറച്ച് കുറച്ച് ചേർത്താൽ മതി. നമുക്ക് ഇനിയും ചേർക്കേണ്ടതുണ്ട് പൊടികളൊക്കെ. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും അല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. ഇനി നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ തിരുമ്മിയെടുക്കാം. നല്ലതുപോലെ തിരുമ്മിയെടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ ഒരു കുക്കറിലേക്ക് മാറ്റിക്കൊടുക്കാം. അപ്പോൾ കുക്കറിലിട്ട് നന്നായിട്ട് ആദ്യം വേവിച്ചെടുത്തിട്ട് വേണം പിന്നീട് മസാല തയ്യാറാക്കാനായിട്ട്. മട്ടന് അത്യാവശ്യം നല്ല വേവുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മളിതിലേക്ക് പ്രധാനപ്പെട്ട ഒരു സംഭവം ചേർക്കാൻ വിട്ടുപോയി, വേറെ ഒന്നുമല്ല, ഉപ്പാണ്. അപ്പോൾ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മട്ടണിൽ നിന്ന് ഒരുപാടൊന്നും വെള്ളം ഇറങ്ങി വരില്ല, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുക്കർ അടച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ, മീഡിയം ഫ്ലെയിമിൽ 3 വിസിലും ഹൈ ഫ്ലെയിമിൽ 3 വിസിലും ആ ഒരു രീതിയിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ചിലപ്പോൾ 3 എന്നുള്ളത് 4 ഒക്കെ ആവാം. എന്തായാലും നന്നായി വേവിച്ചെടുക്കണം. ശേഷം നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഒരു പാൻ അടുപ്പിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാടൻ കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കുക. ഇനി ആദ്യം തന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് ഒരു പച്ചമണം ഉണ്ടാവും, അതുകൊണ്ട് ആദ്യം അത് ചേർത്ത് പച്ചമണം കളഞ്ഞെടുക്കുക. എണ്ണയിൽ നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള 15 ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മട്ടൻ കറിയിൽ ചെറിയുള്ളി ചേർക്കുന്നത് വളരെ നല്ലതാണ്. പൊതുവേ എല്ലാ കറിയിലും ചെറിയുള്ളി ചേർത്താൽ പ്രത്യേക രുചിയാണ്. അപ്പോൾ മട്ടൻ കറി തയ്യാറാക്കുമ്പോൾ ഒഴിവാക്കാതിരിക്കുക. സവാള മാത്രമാകുമ്പോൾ നമുക്ക് മട്ടൻ്റേതായിട്ടുള്ള ആ ഒരു രുചി മിസ്സാവും. അപ്പോൾ ഇതാ ചെറിയുള്ളിയൊക്കെ വഴന്ന് കഴിഞ്ഞു, ചെറിയുള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാളയും നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. 2-3 പച്ചമുളക് സ്പ്ലിറ്റ് ചെയ്തിട്ട് ചേർക്കുക. കുറച്ച് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്തിട്ടുണ്ടെങ്കിലും ഇതിലോട്ട് എക്സ്ട്രാ വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവർ തരാനായിട്ട് സഹായിക്കും. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് സവാളയൊക്കെ കിട്ടുന്നിടം വരെ നമ്മൾ വഴറ്റണം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ മട്ടൻ വേവിക്കുന്ന സമയത്തും ചേർത്തായിരുന്നു. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി. ഇനി നമ്മൾ രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചേർത്ത ചേരുവകളൊക്കെ നല്ല സോഫ്റ്റായി വന്നു. ഇനി ഒരു വലിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി കൂടി നല്ലപോലെ സോഫ്റ്റായി കിട്ടുന്നത് വരെ വീണ്ടും വഴറ്റി കൊടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് സോഫ്റ്റായി കിട്ടി. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യം നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടി ചേർക്കണം. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും മിക്സ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർക്കണം. മല്ലിപ്പൊടിയും ഏകദേശം ആ ഒരു അളവിന് അല്ലെങ്കിൽ ഒരു പൊടിക്ക് താഴെയോ ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനും ഏകദേശം 2.5 ടേബിൾ സ്പൂണിന് ഒരു അല്പം കുറവ് എന്ന രീതിയിലാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ഫുൾ ടീസ്പൂണോളം കുരുമുളക് പൊടിയുമാണ്. അപ്പോൾ ഈ 2 ചേരുവകളും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചമണം മാറ്റിയെടുക്കണം.
പൊടികളുടെ പച്ചമണം ഈ ഒരു മസാലയിൽ മിക്സായി എണ്ണയിൽ നന്നായിട്ട് വഴന്ന് മാറി കിട്ടണം. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മട്ടൻ്റെ ആ ഒരു സ്വാഭാവിക മണം നഷ്ടമാവും. ഈ ഒരു പൊടികളുടെ പച്ചമണമായിരിക്കും കറിക്ക് ഉണ്ടാവുക. അതുകൊണ്ട് നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല മണമൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ മസാലയായിട്ട് മട്ടനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തീയൊക്കെ നന്നായി കുറച്ച് വെച്ചിട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം കൂട്ടിയിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ മട്ടൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നന്നായിട്ടൊരു മസാല പിടിച്ച് കിട്ടേണ്ടത് കൂടിയേ ഉള്ളൂ. ഇനി ഇത് പാത്രം മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റൊക്കെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലേ ഈ ഒരു എരിവൊക്കെ നന്നായിട്ട് നമ്മുടെ മട്ടൻ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ഒരു 10 മിനിറ്റിനൊക്കെ ശേഷം നമുക്കിതിലേക്ക് വീണ്ടും കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും ചേർക്കേണ്ടതുണ്ട്. അപ്പോഴേ കറിക്ക് നല്ല ഫ്ലേവർ കിട്ടുള്ളൂ, നല്ലൊരു എക്സ്ട്രാ ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഇനി വീണ്ടും മിക്സ് ചെയ്തു. ഇനി ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചെയ്താൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് കറിയിൽ നിന്ന്. അപ്പോൾ നമ്മുടെ നാടൻ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിനൊപ്പം മറ്റു പലഹാരങ്ങൾക്കൊപ്പം ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യുക.